പുതുവർഷം ആഘോഷിക്കാനെത്തിയ കമിതാക്കളെ ഭീഷണിപ്പെടുത്തുകയും യുവതിയെ മാനഭംഗപ്പെടുത്തുകയും ചെയ്ത കേസിന്റെ അന്വേഷണം വഴിമുട്ടിയതായി റിപ്പോർട്ട്. ഉത്തരേന്ത്യൻ യുവതിയാണ് പീഡനത്തിന് ഇരയായതെന്ന് ആദ്യം പ്രചരിച്ചിരുന്നുവെങ്കിലും മലയാളി യുവതിയാണ് പീഡിപ്പിക്കപ്പെട്ടതെന്ന് ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നു. പരാതിക്കാരില്ലെന്ന് കാണിച്ച കേസ് ഒതുക്കി തീർക്കാൻ പോലീസ് ശ്രമിക്കുന്നതായാണ് ആരോപണം. കടലു കാണാൻ കാമുകനൊപ്പമെത്തിയ യുവതി അതിക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്നത് മൊബൈൽ വഴിയും ഇന്റർനെറ്റ് വഴിയും പ്രചരിക്കുന്നതറിഞ്ഞിട്ടും മനുഷ്യാവകാശ സംരക്ഷണത്തിനും സ്ത്രീ സംരക്ഷണത്തിനും ചുമതലയുള്ള സർക്കാർ ഏജൻസികൾ മൗനം പാലിക്കുന്നതിൻ്റെ കാരണം എന്താണ്? ഈ മൗനം ആരെയൊക്കെയാണ് സംരക്ഷിക്കുന്നത്? അന്യൻ്റെ കണ്ണീരും സങ്കടവും വിറ്റ് കാശാക്കുകയും അതിൽ ഊറിച്ചിരിക്കുകയും ചെയ്യുന്ന സാഡിസ്റ്റുകളായ ക്രിമിനലുകളെ സംരക്ഷിക്കുന്നതാണോ നമ്മുടെ പോലീസ് നയം? ട്രയൽ അന്വേഷിക്കുന്നു. സത്യങ്ങൾ ഒരു മറയുമില്ലാതെ നിങ്ങൾക്ക് മുന്നിൽ നിരത്തുന്നു. കണ്ണുള്ളവർ കാണുക, കാതുള്ളവർ കേൾക്കുക, ഹൃദയമുള്ളവർ പ്രതികരിക്കാൻ തയ്യാറാകുക. ട്രയൽ സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി 1980കളിൽ എം മുകുന്ദൻ എന്ന എഴുത്തുകാരൻ ഒരു കഥയെഴുതി. ഇന്ദ്രപ്രസ്ഥത്തിന്റെ പശ്ചാത്തലം, തിരക്കും ഭ്രാന്തനാവേശങ്ങളിലും തലക്കു പിടിച്ച ഒരു നഗരത്തിന്റെ നാണംകെട്ട അകക്കാഴ്ച വിവരിക്കുന്നതായിരുന്നു കഥ. കഥയുടെ പേര് ഡൽഹി 1981. കഥ വായിച്ചു പുരോഗമിക്കുമ്പോൾ ഭാരത സ്ത്രീകളുടെ ഭാവശുദ്ധി വായിച്ച് ഊറ്റം കൊണ്ട മലയാളി ഉണ്ടെങ്കിൽ അവൻ സ്വന്തം അമ്മ പങ്ങന്മാരുടെ അരക്ഷിതാവസ്ഥ ആലോചിച്ച് ഒന്ന് നെടുവീർപ്പിടുകയെങ്കിലും ചെയ്യും. വാർത്തയ്ക്ക് കഥയുടെ വിവരണം അനിവാര്യമല്ലെങ്കിൽ കൂടി മുകുന്ദന്റെ കഥാപശ്ചാത്തലം ഒന്ന് ഓർക്കുക നന്നായിരിക്കും. ഇലക്ട്രിക് ഷോക്കേറ്റ് പിടഞ്ഞു വീഴുന്ന ഒരു മഞ്ഞക്കിളിയും ഭർത്താവിനൊപ്പം നടന്നുപോകുന്ന മഞ്ഞവേഷമണിഞ്ഞ ഒരു സ്ത്രീയും കഥയിൽ കഥാപാത്രങ്ങളാകുന്നുണ്ട്. സ്ത്രീ അതിക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെടുന്നതും ഭർത്താവ് ക്രൂരമർദ്ദനത്തിന് ഇരയാകുന്നതും കഥയിൽ വിവരിക്കപ്പെടുന്നു. കഥാപശ്ചാത്തലം ദില്ലി ആയതുകൊണ്ട് മലയാളികൾ തലസ്ഥാന നഗരിയെ അന്ന് പുച്ഛിച്ചു. ഇന്ന് സ്വന്തം നാടിൻ്റെ അധപതനം കണ്ട് ഓരോ മലയാളിയും മൂക്കത്ത് വിരൽ വയ്ക്കുന്നുണ്ടാകണം. കഥയല്ല, ദാരുണങ്ങളായ പീഡന പരമ്പരകൾക്കാണ് സാക്ഷര കേരളം ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത്. ഇക്കഴിഞ്ഞ ജനുവരി 2 പൊന്നാനിക്കടപ്പുറത്ത് പുതുവർഷം ആഘോഷിക്കാൻ നിരവധി പേർ എത്തിയിരുന്നു. ഒപ്പം ധാരാളം കമിതാക്കളും. സന്ദർശകരിൽ ഒരു യുവതി നേരിട്ട പീഡന കഥ ഇങ്ങനെ. ഒരു സംഘം യുവാക്കൾ യുവതിയെയും കാമുകനെയും ഭീഷണിപ്പെടുത്തുന്നു. യുവാവിനെ പൊതിരെ തല്ലുന്നു, പിന്നെ യുവതിയെ പീഡിപ്പിക്കുന്നു. പീഡന ദൃശ്യങ്ങളും അസഭ്യവർഷവും മൊബൈലിൽ ചിത്രീകരിച്ച ക്രിമിനൽ സംഘം മൊബൈൽ ഫോണിലൂടെയും ഇന്റർനെറ്റിലൂടെയും ബലാത്സംഗ ദൃശ്യങ്ങൾ നാടായ നാടൊക്കെ പ്രചരിപ്പിച്ച് സാഡിസത്തിന്റെ ആനന്ദം കണ്ടെത്തുകയും ചെയ്തു. ഇനിയാണ് സാക്ഷര കേരളത്തിന്റെ സ്വന്തം പോലീസും മനുഷ്യാവകാശ കമ്മീഷനും വനിതാ കമ്മീഷനുമൊക്കെ വിചാരണ ചെയ്യപ്പെടേണ്ട സാഹചര്യം വ്യക്തമാകുന്നത്. പീഡന വിവരം അന്ന് തന്നെ പൊന്നാനി പോലീസ് അറിഞ്ഞിരുന്നു. പ്രതികളെ പിടികൂടുകയും ചെയ്തു. എന്നാൽ കേസിൽ പരാതിക്കാരില്ലെന്ന കാരണം പറഞ്ഞ് ക്രിമിനലുകളിൽ ക്രിമിനലുകളായ പ്രതികളെ
കാക്കിയിട്ട പാവങ്ങൾ മനസ്സലിവ് തോന്നി അന്ന് വെറുതെ വിട്ടു. കുറ്റവാളികൾ രക്ഷപ്പെടുകയും ചെയ്തു. സംഭവകഥയും ദൃശ്യങ്ങളും നാടായ നാടൊക്കെ പ്രചരിച്ചു. ഒരു യുവതി നിഷ്കരുണം ആക്രമിക്കപ്പെട്ടതറിഞ്ഞിട്ടും നാഴികയ്ക്ക് 40 എന്ന കണക്കിൽ സ്വമേധയാ കേസെടുക്കുന്ന വനിതാ കമ്മീഷനും മനുഷ്യാവകാശ കമ്മീഷനും ഇക്കാര്യത്തിൽ മൗനം പാലിച്ചു. അധികാരികളുടെ കുറ്റകരമായ മൗനം കുറ്റവാളികളെ ഒരു പരിധിവരെ സഹായിച്ചുവെന്ന വിമർശനവും ഇതിനോടകം തന്നെ ഉയർന്നുകഴിഞ്ഞു. ഏത് സ്വർണപാത്രം കൊണ്ട് മൂടിയാലും സത്യം തെളിയിക്കപ്പെടുക തന്നെ ചെയ്യും എന്ന് പറയും പോലെ സംസ്ഥാന പോലീസിന്റെ സൈബർ സെല്ലുകാർ 3 പ്രതികളെയും മാസങ്ങൾ കഴിഞ്ഞെങ്കിലും പിടികൂടി എന്ന് ആശ്വസിക്കാം. പ്രതികൾ 3 പേരും വിവാഹിതർ. കേസിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് പോലീസ് ഭാഷ്യം. എന്നാൽ സാക്ഷരകേരളത്തിൽ നടന്ന ഞെട്ടിക്കുന്ന ഈ പീഡന വാർത്ത ഇത്രയും നാൾ മൂടിവയ്ക്കപ്പെട്ടത് എങ്ങനെ? ഇനിയെങ്കിലും കുറ്റവാളികൾക്ക് അർഹിക്കുന്ന ശിക്ഷ ലഭിക്കുമോ? ഇനിയും സ്ത്രീകൾ ഇങ്ങനെ ആക്രമിക്കപ്പെടാതിരിക്കാൻ ആഭ്യന്തര വകുപ്പ് എന്ത് നടപടിയാണ് സ്വീകരിക്കുക? എല്ലാം കാത്തിരുന്ന് കാണാം.